എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ ചാനലാണിത്. ഇതിൽ ആദ്യത്തെ വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ചാനലിൽ ഞാൻ പ്രത്യേകിച്ച് ആഗ്രഹിക്കുന്നത് പല രൂപത്തിലുള്ള വീഡിയോകളും പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് വ്ളോഗ്, യാത്രാപരമായിട്ടുള്ള വ്ളോഗുകൾ, അതോടൊപ്പം തന്നെ ഹെൽത്ത് ടിപ്സ്, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നോട് പല ആളുകളും സംശയം ചോദിക്കാറുണ്ട്, തേനീച്ചയെ കുറിച്ചുള്ള സംശയം. അതായത് തേനീച്ചയെ എങ്ങനെ നമുക്ക് വളർത്താം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പല ആളുകളും എന്നോട് സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് തേനീച്ചയെ കുറിച്ചുള്ള മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒരൊറ്റ വീഡിയോയിൽ പറയാൻ കഴിയില്ല. എങ്കിലും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് സമർപ്പിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ 4 തരത്തിലുള്ള തേനീച്ചകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതായത് ചെറുതേനീച്ച, ഏറ്റവും ചെറിയ തേനീച്ച, കൊതുകിൻ്റെ വലിപ്പമുള്ള ചെറുതേനീച്ച. അത് സാധാരണ നമ്മുടെ വീടിൻ്റെ ഭിത്തികളിൽ, വീടിൻ്റെ തറകളിൽ ഒക്കെയാണ് ഇത് കാണാറുള്ളത്. പിന്നീട് വരുന്നതാണ് കോൽത്തേനീച്ച. അത് സാധാരണ മരത്തിൻ്റെ കമ്പുകളിൽ ഒരു ചെറുതായിട്ട് കൂട് വെച്ച് കൂട്ടുന്ന ഈച്ചയാണ് ചെറുതേനീച്ച. പിന്നീട് മൂന്നാമതായിട്ട് വരുന്നത് എപ്പിസറാന ഇൻഡിക്ക എന്ന് പറയുന്ന ഞൊടിയൽ തേനീച്ച. ഇതിനെയാണ് നമ്മൾ വളർത്തുന്നത്, ഈ ഞൊടിയൽ ഈച്ചയാണ്. പിന്നെ നമുക്ക് വളർത്താൻ പറ്റാത്ത ഒരു ഈച്ചയാണ് മലന്തേനീച്ച അഥവാ പെരുന്തേനീച്ച എന്ന് പറയുന്ന റോക്ക് ബീസ്. ഇത് നമുക്ക് ഒരിക്കലും വളർത്താൻ കഴിയില്ല. ഇതിൽ വളർത്താൻ പറ്റാത്ത 2 തരത്തിലുള്ള ഈച്ചയാണ് ഈ റോക്ക് ബീസും അതോടൊപ്പം തന്നെ കോൽത്തേനീച്ച എന്ന് പറയുന്ന ഈ ഈച്ചയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞൊടിയൽ ഈച്ച, എപ്പിസറാന ഇൻഡിക്ക എന്ന് പറയുന്ന തേനീച്ചയാണ് നമ്മൾ സാധാരണ വളർത്തുന്നത്. ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ നമുക്കൊരു സാമ്പത്തിക നേട്ടം കിട്ടണമെന്ന രൂപത്തിൽ നമ്മൾ വളർത്തുന്ന ഒരു തേനീച്ചയാണ് എപ്പിസറാന ഇൻഡിക്ക എന്ന് പറയുന്ന ഈച്ച. അതിനെക്കുറിച്ചൊരു ബേസിക്കായിട്ടുള്ള കാര്യമാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തരുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇതാണ് നമ്മുടെ എപ്പിസറാന ഇൻഡിക്ക എന്ന് പറയുന്ന തേനീച്ചനെ വളർത്തുന്ന പെട്ടി. എൻ്റെ അടുക്കൽ ഒരു 100ഓളം പെട്ടി ഇതുപോലത്തെ ഉണ്ട്. ഇതിൽ കണ്ടോ, തേനീച്ച പുറത്ത് വരുന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ പുറമേ ഒരു കവറിങ് ഉണ്ടാവും. ഇത് മഴയൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ്. മഴക്കാലത്ത് നമ്മൾ നന്നായിട്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തേനീച്ചക്കൂട്ടം ഒന്ന് പരിചയപ്പെടാം. ഇതിൽ 3 അറകളാണ് ഇപ്പോൾ ഈ പെട്ടിയിലുള്ളത്. ഏറ്റവും താഴെ കാണുന്ന പെട്ടിക്ക് ഇതിന് പറയുന്നത് ബ്രൂഡ് ചേംബർ എന്നാണ്. പിന്നെ മുകളിൽ കാണുന്ന 2 പെട്ടി, ഈ ബോക്സിന് രണ്ടിനും പറയുന്നത് സൂപ്പർ എന്നാണ്. അപ്പോൾ ഈ ബ്രൂഡ് ചേംബർ എന്ന് പറയുന്നത് ഇതിനകത്താണ് ഇതിന് വേണ്ടിയിട്ടുള്ള ബ്രൂഡുകൾ, അതായത് തേനീച്ചയുടെ കുട്ടികളും അങ്ങനെയുള്ള ബ്രൂഡ് കാര്യങ്ങളൊക്കെ ഈ ബോക്സിനകത്താണ്. പിന്നെ ഈ 2 ബോക്സ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്താണ് ഇവ തേൻ ഫില്ല് ചെയ്ത് വെക്കുന്നത്. നമുക്ക് ഈ പെട്ടി ഒന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഇതാണ്. ഇപ്പോൾ മഴക്കാലം അടുത്ത് വരുന്നതുകൊണ്ട് ഇതിനകത്ത് ഇപ്പോൾ തേൻ കുറവാണ്. അതുകൊണ്ട് ഈ തേൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതിന് ഈച്ചകളും അതേപോലെ അവർ കുറവാക്കാൻ ശ്രമിക്കും. കാരണം അവർക്കുള്ള ഫുഡിൻ്റെ അവൈലബിലിറ്റി കുറയാണല്ലോ. അപ്പോൾ അവർ ഇവരുടെ സ്ട്രെങ്ത്തും കുറയ്ക്കാൻ നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പെട്ടി ഞാൻ തുറക്കുന്ന സമയത്തിന് മുകളിൽ നിറയെ ഈച്ചയായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മുകളിൽ 2 സൂപ്പർ ഉണ്ടായിരുന്നു. അതിലൊരു സൂപ്പർ ഞാൻ മുകളിൽ നിന്ന് മാറ്റി വെച്ചു, താഴെ വെച്ചിട്ടുണ്ട്. കാരണം അതിൽ തേൻ കുറവാണ്. ഞാൻ നിങ്ങൾക്ക് തേൻ കാണിച്ചിരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതിൻ്റെ താഴെ സൂപ്പറിനകത്ത് തേനുണ്ട്, കാണാമല്ലോ. കണ്ട, ഈച്ചകൾ തേൻ കുടിക്കുന്നത് കാണാം, കണ്ട. കാരണം ഇപ്പോൾ അവൈലബിലിറ്റി കുറവാണ്, തേൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മഴക്കാലം ആരംഭിക്കുന്നതുകൊണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതിനകത്ത് കുറച്ചൊക്കെ തേനുണ്ട്, ഉണ്ടോ. ഇതൊക്കെ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കിയെടുക്കാൻ പറ്റുമോ നോക്കാം. നോമ്പാണ്, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിക്കായിരുന്നു. കണ്ടോ, ഇത് ഫുള്ളായിട്ട് തേനാണ്. ചിലത് സീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സീൽ ചെയ്ത് നമ്മൾ എക്സ്ട്രാക്റ്റ് വെച്ചാണ് ഇത് കറക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ഫ്രെയിമിനൊന്നും അടയ്ക്കും മെഴുകിനും ഒന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. അങ്ങനെയാണ് നമ്മൾ തേനെടുക്കുക. ഈ സീൽ മുഴുവൻ ചെത്തിക്കളഞ്ഞ് എക്സ്ട്രാക്റ്റിലിട്ടിട്ട് നമ്മൾ കറക്കിയെടുക്കും. അപ്പോൾ കംപ്ലീറ്റ് തേൻ ഇതിൽ നിന്ന് പുറത്ത് വരികയും ചെയ്യും. കണ്ടോ, ഇതിൽ ഈ 5 ഫ്രെയിമുണ്ട്. ഈ പെട്ടിക്കകത്ത് ഇപ്പോൾ 5 ഫ്രെയിമാണ്, ഇതുപോലത്തെ 5 ഫ്രെയിമുള്ളത്. 5 ഫ്രെയിമിലും തേനാണ് ഉള്ളത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ വരും. ഇനി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.